Gittile Stashing and Cleaning എന്ന spoken tutorialilekku swagatham. Ee tutorialil nammal stashing ennathine kurichu padikkum. Engine ennathu nammal padikkum. Oru stash srishtikkuka, stash apply cheyyuka, oru stash clean cheyyunnathu. Ee tutorial rekhapeduthuvan njan upayogikkunnathu Ubuntu Linux 14.04, Git 2.3.2, Gedit text editor ennivayanu. Tangalka either editorum ubiogikavanadana. E tutorial pinturinadina Ningalka git commands branching in git in the Vede Ariva undirikanam. Illingil Prasatamai tutorial kai numbered a website Sandershikuga. Namukka stashing padikam. Stashing another Uru branch temporary changes illade save cheyuvan ubiogikinu. Branches marumbol. The Nilavilla Proti, action in the Tadasa Purtuan is a haikino. Stash in the delay, temporary changes, no kumbol, eight sametum, Radda Kaunadana. E tutorial series will narrate tane stash in the Idanagam or Kuga. Ipol Namukka Kudal Vishidamai Padikam Terminal Turana Namkutudangam. Nammal nerathe srishticha git repository my web page thurakkum. Type cheyyuka cd space my web page enter amartuga. Njan kaanikkunnathinayi html fileukal upayogikkunnathu thudarum. Ningalude thiranjeduppilulla ethu file typeum ningalkku upayogikkam. Ivide ninnu terminalil oro commandum type cheytha shesham enter key amartuga. Aadyamayi git space branch ennu type cheythu branch list parishodhikkuka chapter 3 ennathu branch name koduthu kaanikkanayi njan adinullil oru commit nadathi ningal oru pudhiya branch undakkukayum adil commit undakkukayum cheythu git space checkout space chapter 3 ennu type cheythukondu nammal branch chapter 3 ennathilekku pogum namukku git log parishodhikkam. Ida commit ana, ida chapter 3 enna branchil ana. Namukka ls type cheyda folder inde content parishodhikkam. Ningal Windows operating systemil pravarthikkukayanengil ls commandinu shesham dir command upayogikkuka. Ivide namukka 3 html fileukal undu. Ippol mypage.html fileil chila maattangal varuttam. Namukka mypage.html gedit space mypage.html space ampersand type cheythu konda file thurakkam. Munbu save cheytha writer documentil ninnu ee fileilekku chila lines copy paste cheyyam. File save cheythu close cheyyuka. Git status check cheyyunnathinu git space status aanu. Nammude maattangal iduvare nadannittillennu namukku manasilakkan kazhiyum. ഒരു വലിയ പ്രോജക്റ്റിൽ പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും ബ്രാഞ്ചസ് സ്വിച്ച് ചെയ്യുക. ഇപ്പോൾ നമുക്ക് മാസ്റ്റർ ബ്രാഞ്ചിൽ മറ്റൊന്നിൽ പ്രവർത്തിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ടൈപ്പ് ചെയ്യുക git space checkout space master. മാറ്റങ്ങൾ വരുത്താതെ നമുക്ക് മറ്റു ബ്രാഞ്ചസ് എന്നതിലേക്ക് തിരിച്ചു പോകാനാകില്ല എന്നത് ഈ എറർ കാണിക്കുന്നു. ഇപ്പോൾ വരുത്തിയ മാറ്റങ്ങൾ കമ്മിറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കാരണം എന്റെ വർക്ക് പകുതി ആയിട്ടേ ഉള്ളൂ. ഹൈഫൻ ഹൈഫൻ ഫോഴ്സ് ഫ്ലാഗ് ഉപയോഗിച്ച് ഈ ബ്രാഞ്ചിൽ നിന്നും നിർബന്ധപൂർവം പുറത്തുപോകുകയാണെങ്കിൽ ഈ മാറ്റങ്ങൾ നിരസിക്കപ്പെടും. പക്ഷേ താൽക്കാലികമായി മാറ്റങ്ങൾ സേവ് ചെയ്യുവാൻ എനിക്ക് താൽപര്യമുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇത് സ്റ്റാഷിംഗ് ഉപയോഗിച്ച് ചെയ്യാം. ഡബിൾ കോട്സിനുള്ളിൽ ഗിറ്റ് സ്പേസ് സ്റ്റാഷ് സ്പേസ് സ്പേസ് സേവ് എന്ന് ടൈപ്പ് ചെയ്ത് ടെമ്പററി ചേഞ്ചസ് സംരക്ഷിക്കാവുന്നതാണ്. സ്റ്റാഷ്ഡ് mypage.html ഇവിടെ mypage.html എന്നതിൽ എന്നത് സ്റ്റാഷിൽ ഞാൻ നൽകിയിട്ടുള്ള പേരാണ് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് അത് നൽകാം. ടെർമിനലിൽ സ്റ്റാഷ് നെയിം ബ്രാഞ്ച് നെയിം സ്റ്റാഷ് എന്നിവ ഉണ്ടാക്കി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. git space status ടൈപ്പ് ചെയ്ത് git status പരിശോധിക്കും. നിങ്ങൾക്ക് nothing to commit എന്ന സന്ദേശം കാണാം. ഇപ്പോൾ നമുക്ക് ബ്രാഞ്ചസ് മാറ്റാവുന്നതാണ്. ഇപ്പോൾ git space
checkout space master എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് മാസ്റ്റർ ബ്രാഞ്ചിലേക്ക് പോകാൻ ശ്രമിക്കാം. സ്റ്റാഷിംഗ് കഴിഞ്ഞാൽ മറ്റു ബ്രാഞ്ചുകളിലേക്ക് മാറാം. അടുത്തതായി സ്റ്റാഷിംഗ് മറ്റൊരു വഴി നമുക്ക് നോക്കാം. അതിനായി വീണ്ടും git space checkout space chapter 3 എന്ന് ടൈപ്പ് ചെയ്ത് chapter 3 ലേക്ക് പോകാം. ഇപ്പോൾ history.html എന്ന ഫയൽ ഞാൻ എഡിറ്റ് ചെയ്യും. ടൈപ്പ് ചെയ്യുക gedit space history.html space ampersand. ഇവിടെ എൻ്റെ റൈറ്റർ ഡോക്യുമെന്റിൽ ചില വരികൾ ചേർക്കും. ഫയൽ സേവ് ചെയ്ത് ക്ലോസ് ചെയ്യുക. Git space status type ചെയ്തുകൊണ്ട് git status പരിശോധിക്കാം. പറയുക ഉദാഹരണത്തിന് stash. ഈ മാറ്റങ്ങൾ മറ്റൊരു വിധത്തിൽ സേവ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ടൈപ്പ് ചെയ്യുക git space stash. ഇവിടെ stash name ഒന്നും നൽകിയിട്ടില്ല എന്നത് ശ്രദ്ധിക്കുക. Stash name എന്നതിൽ നമ്മൾ നൽകുന്നില്ല. Stash latest commit എന്നതിന്റെ പേരിൽ സേവ് ചെയ്യും. അടുത്തതായി stash name ഏറ്റവും latest commit ഒന്നു തന്നെയാണോ എന്ന് പരിശോധിക്കും. നമുക്ക് git log പരിശോധിക്കാം. Stash listകൾ പരിശോധിക്കുന്നതിനായി git space stash space list type ചെയ്യുക. ഏറ്റവും പുതിയ commit ഏറ്റവും പുതിയ stash എന്നതിന്റെ പേരിലുള്ളതായി നിങ്ങൾക്ക് കാണാം. ഏറ്റവും പുതിയ stash ആദ്യം കാണിച്ചിരിക്കുന്നത് stashes chronological order ൽ list ചെയ്തിരിക്കുന്നു എന്നതാണ്. ഇത് stash ID ആണ്. ഇത് സ്വതവേ ജനറേറ്റ് ചെയ്യും. ഞാൻ പ്രകടന ലക്ഷ്യത്തിനായി ഒരു stash സൃഷ്ടിക്കും. അതിനാലാണ് story.html എന്ന ഫയൽ എഡിറ്റ് ചെയ്യും. ടൈപ്പ് ചെയ്യുക gedit space story.html space ampersand. story.html ഫയലിൽ ചില വരികൾ ചേർക്കും. ഫയൽ സേവ് ചെയ്ത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ മാറ്റങ്ങൾ stash എന്നതിൽ സംരക്ഷിക്കും. ടൈപ്പ് ചെയ്യുക git space stash space save space within double quotes stashed story.html git space stash space list ടൈപ്പ് ചെയ്തുകൊണ്ട് stash list പരിശോധിക്കാം. Chapter 3 branchil ഇപ്പോൾ 3 stashes ഉണ്ട് എന്ന് നമുക്ക് കാണാം. ചില സാഹചര്യങ്ങളിൽ നമ്മൾ സേവ് ചെയ്ത stashes എന്തു മാറ്റങ്ങൾ വരുത്തണമെന്ന് ഓർക്കുന്നില്ല. അത് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. പറയുക ഉദാഹരണത്തിന് stash 0 എന്നതിന്റെ വിശദാംശങ്ങൾ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ടൈപ്പ് ചെയ്യുക git space diff space stash @symbol within curly brackets 0 story.html എന്നതിന്റെ മാറ്റങ്ങൾ നമുക്ക് കാണാം. അതാണ് stash 0 എന്നതിൽ സംരക്ഷിച്ചത്. അടുത്തതായി stashed ഫയലുകൾ പ്രവർത്തിക്കുന്നത് തുടരും. അതിനായി ആദ്യം നമുക്ക് stashes പ്രയോഗിക്കണം. Stash list പരിശോധിക്കുന്നതിന് git space stash space list എന്ന് ടൈപ്പ് ചെയ്യുക. ഉദാഹരണമായി ഞാൻ stash 1 ബാധകമാക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിന് git space stash space apply space stash @symbol within curly brackets 1 ടൈപ്പ് ചെയ്യുക. Stash ID സൂചിപ്പിക്കാത്ത പക്ഷം പുതിയ stash അതായത് stash @symbol within curly bracket 0 stash വിജയകരമായി apply ചെയ്തുവെന്ന് നിങ്ങൾക്ക് കാണാം. Space stash space list ടൈപ്പ് ചെയ്തുകൊണ്ട് stash list പരിശോധിക്കാം. ലിസ്റ്റിൽ stash 1 എന്നത് കാണാം. ഇപ്പോഴും ഭാവിയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കും. അതിനാൽ ഒരു stash ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് സ്വയം നീക്കം ചെയ്യുന്നതാണ് നല്ലത്. Stash 1 ഡിലീറ്റ് ചെയ്യാനായി ടൈപ്പ് ചെയ്യുക git space stash space drop space stash @symbol within curly bracket 1. Stash list പരിശോധിക്കുന്നതിന് git space stash space list എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മുടെ stash 1 നീക്കം ചെയ്യാനായി നമുക്ക് കാണാം stash 2 stash 1 ആയി മാറി. ഇനി നമുക്ക് stash വേറെ ഒരു രീതിയിൽ പ്രയോഗിക്കുവാൻ പഠിക്കാം. ടൈപ്പ് ചെയ്യുക git space stash space pop stash 0 apply ചെയ്തുവെന്ന് കാണാം. നമ്മൾ stash pop കമാൻഡ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പുതിയ stash അതായത് stash 0 apply ചെയ്യും. വീണ്ടും
git space stash space list type ചെയ്തു കൊണ്ട് stash list പരിശോധിക്കും. ഇപ്പോൾ stash 0 നീക്കം ചെയ്യപ്പെട്ടതായി നമുക്ക് കാണാം. Stash 1 stash 0 ആയി മാറി. Stash pop command stash 0 ബാധകമാക്കുകയും അത് സമയത്തേ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അടുത്തതായി ഒരേ സമയം എല്ലാ stashes എന്നതും റിമൂവ് ചെയ്യുവാൻ നോക്കാം. Repository ലിന്ന് stashes delete നോക്കാം. ടൈപ്പ് ചെയ്യുക git space stash space clear. വീണ്ടും git space stash space list എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് stash list ചെക്ക് ചെയ്യാം. നമ്മുടെ stash list ഇപ്പോൾ ശൂന്യമാണെന്ന് കാണാം. ഇതിനോടൊപ്പം ഈ ട്യൂട്ടോറിയലിന്റെ അവസാന ഭാഗത്തെ എത്തിയിരിക്കുന്നു. സംഗ്രഹിക്കാം. ഈ ട്യൂട്ടോറിയലിൽ നമ്മൾ സ്റ്റാഷിംഗ് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി. എങ്ങനെയാണ് നമ്മൾ സ്റ്റാഷ് ക്രിയേറ്റ് ചെയ്യുവാൻ അതുപോലെ സ്റ്റാഷ് ക്ലീൻ ചെയ്യുന്നത് സ്റ്റാഷ് ഉണ്ടാക്കുന്നത് എന്നിവ. ഒരു അസൈൻമെന്റ് എന്ന നിലയിൽ നിങ്ങളുടെ റെപ്പോസിറ്ററിയിലെ 3 സ്റ്റാഷസ് സൃഷ്ടിക്കുക. git stash show എന്ന കമാൻഡ് പരിവേഷണം ചെയ്യുക. Git stash show, stash 1 എന്നിവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ഏറ്റവും പുതിയ stash git stash pop apply ചെയ്യുക. റിപ്പോസിറ്ററിയിൽ നിന്നും എല്ലാ stashesഉം നീക്കം ചെയ്യുക. Hint git stash clear. താഴെയുള്ള ലിങ്കിൽ ലഭ്യമായ വീഡിയോ സ്പോക്കൺ ട്യൂട്ടോറിയൽ പ്രോജക്റ്റ് സംഗ്രഹിക്കുന്നു. ദയവായി അത് ഡൗൺലോഡ് ചെയ്ത് കാണുക. Spoken Tutorial Project Team വർക്ക്ഷോപ്പുകൾ നടത്തി ഓൺലൈൻ ടെസ്റ്റ് പാസ്സാകുന്നവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി എഴുതുക. Spoken Tutorial Project NMEICT, MHRD, Government of India എന്നിവയുടെ പിന്തുണയോടുകൂടി നടപ്പാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ താഴെയുള്ള ലിങ്കിൽ ലഭ്യമാണ്. IIT ബോംബെയിൽ നിന്നും വിജി നായർ പങ്കെടുത്തതിന് നന്ദി.